ഇന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളത് നിങ്ങൾ യൂസർകാർ നോക്കുന്നുണ്ടെങ്കിൽ കാർഗിൽ യൂസർകാർക്ക് വന്നോളൂ 400-440 ആ റേഞ്ചിക്ക് EMI വരുന്ന നിസാൻ സണ്ണി 2019, 20, 22, 23 മോഡലുണ്ട്. അതുപോലെ മെക്സിക്കൻ സണ്ണി നോക്കുന്നവർക്ക് ഒരു 600-640 ആ റേഞ്ചിക്ക് EMI വരുന്ന വണ്ടി അതുകൊണ്ട്. അതുപോലെ യാരിസ് നോക്കുന്നവർക്ക് 2019, 20, 21, 22 മോഡൽ 23 മോഡൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒരു 600, 650, 400 ആ റേഞ്ചിക്ക് EMI വരുന്ന വണ്ടികളാണ്. ലോണ് പൂർണ്ണമായിട്ട് 0 ഡൗൺ പേയ്മെൻറ്റിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. കോൺടാക്ട് ചെയ്യുക. കാർഗിൽ യൂസർകാർ ദുബായിലാണ്. ബൈ ബൈ.